12 വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞികൾ എക്കാലവും ദൃശ്യമനോഹാരിതയുടെ മായാ കാഴ്ചയാണ് സമ്മാനിക്കുക. ആ കാഴ്ചയാണിപ്പോൾ കട്ടപ്പന കല്യാണത്തണ്ട് മലനിരകളിലേക്ക് തിരിഞ്ഞെത്തിയിരിക്കുന്നത്. മൂന്നാറിന്റെ സ്വന്തം നീലക്കുറിഞ്ഞി ലോകത്തിന് തന്നെ ഒരു അത്ഭുത കാഴ്ചയാണ്. അവിടെ കുറിഞ്ഞു പൂത്താൽ കാണാൻ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ മൂന്നാറിലെത്തും. രാജമലയിൽ വിരിയുന്ന നീലക്കുറിഞ്ഞികൾക്ക് സമാനമാണ് കട്ടപ്പന കല്യാണത്തണ്ട് മലനിരകളിൽ പൂവിട്ട കുറിഞ്ഞികളും. ഇടുക്കി ജലാശയത്തിന്റെ വിദൂര ദൃശ്യങ്ങൾക്ക് മനോഹാരിതയുടെ മാറ്റുകൂട്ടുകയാണ് കല്യാണത്തണ്ട് മലമുകളിൽ പൂത്തുലഞ്ഞ നീലക്കുറിഞ്ഞികൾ. ഇവിടുത്തെ ഇപ്പുറത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ നീലക്കുറിഞ്ഞിയുടെ ഇനത്തിൽപ്പെട്ട ഒരു സസ്യം, നീലക്കുറിഞ്ഞി തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലൊരു സസ്യം പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ മലയിൽ മുഴുവൻ ഇത്തരത്തിലുള്ള സസ്യങ്ങൾ പതിയെ പതിയെ പൂത്തു തുടങ്ങിയിരിക്കുന്നു. ഏതാണ്ട് ഓണത്തോടു കൂടി ഇതിവിടെ സജീവമാകും. മനോഹരമായൊരു കാഴ്ചയാണ് വാസ്തവത്തിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. വളരെ സംരക്ഷിതമായിട്ടുള്ള ചെടിയാണ് നീലക്കുറിഞ്ഞി എന്ന് പറയുന്നത്. ഒരു പക്ഷേ പശ്ചിമഘട്ട മലനിരകൾക്ക് അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിന് ഒരു ലോക പൈതൃക പദവിയിലേക്ക് എത്താൻ വരെ സാധ്യത നൽകിയ ഒരു ചെടിയാണ് ഈ നീലക്കുറിഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആളുകൾ കാണാൻ ഒരുപാട് ആളുകൾ എത്തും. എത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കട്ടപ്പനയിൽനിന്ന് ഏകദേശം 5 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. മുളകരമേട് മലനിരകൾ ഇവിടെ വന്നാൽ ഇത് കാണാം, ഇത് നശിപ്പിക്കാതെ. പ്രത്യേകിച്ച് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഒരല്പം അപകടം പിടിച്ച സ്ഥലങ്ങളൊക്കെയാണ്. മറ്റ് വലിയ സുരക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെ ഇവിടെ ഒരുക്കപ്പെട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ആളുകൾക്ക് സ്വയം സെൽഫായിട്ടുള്ള ഒരു സുരക്ഷയോട് കൂടി ഇവിടെ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയ്ക്ക് തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് തുറന്നു നൽകുന്നത്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ മലനിരകളിൽ കൂടുതൽ കുറിഞ്ഞികൾ പൂവിടും. കല്യാണത്തണ്ട് മലനിരകൾ നീലവസന്തത്തിൽ നിറയുന്നതോടെ ഓണക്കാല വിനോദസഞ്ചാരത്തിനും ഉണർവേകുമെന്ന പ്രതീക്ഷയാണുള്ളത്. റിപ്പോർട്ടർ സന്ദീപ് രാജാക്കാട്, ഇൻ റിപ്പോർട്ടർ, ഇടുക്കി.